വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു പനീർ ഫ്രൈ ആണ്. അതിനുവേണ്ടി ഒരു 150 ഗ്രാം പനീർ എടുത്ത് കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പനീർ ഫ്രൈ റെഡിയാക്കുന്നതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ ഒരു 2 സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് പനീർ ഇട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഫ്രൈ ആക്കുന്നതിന് വേണ്ടി ഒരു 4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/4 സ്പൂൺ മുളക് പൊടി ചേർത്ത് ഒന്ന് ലൈറ്റ് ഫ്രൈ ആക്കി എടുക്കണം. പനീർ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതിനെ ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റുന്നു. ഇതിലേക്ക് ഒരു 2 സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ച് കുക്കിംഗ് ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ച ഒരു സവോള ഇട്ടു. അരിഞ്ഞു വെച്ച ഒരു പച്ചമുളക്, ഒരു ചെറുതായി അരിഞ്ഞ ഒരു 3 പീസ് വെളുത്തുള്ളി ഇനി നല്ലവണ്ണം ഫ്രൈ ആക്കി എടുക്കുക. സവോള ഇവിടെ നല്ലവണ്ണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 1/2 സ്പൂൺ ഇഞ്ചി പേസ്റ്റ്, ഇനി അരച്ചു വെച്ച തക്കാളി ചേർത്ത് കൊടുക്കണം. ഇനി നല്ലവണ്ണം മിക്സ് ആക്കുക. ഇനി അതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുന്നു. 1 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ വൈറ്റ് പെപ്പർ, 1/4 സ്പൂൺ ഗരം മസാല, 1/2 സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി നല്ലവണ്ണം മിക്സ് ആക്കുക. പൊടികളുടെ പച്ചമണം മാറുന്നവരെ നല്ലവണ്ണം വഴറ്റുക. പൊടികളുടെ പച്ചമണം മാറി നല്ലവണ്ണം വഴഞ്ഞു വന്നു. അതിലേക്ക് ആവശ്യമായ വെള്ളം കൂടി ചേർത്ത് കൊടുക്കും. അതിലേക്ക് ഫ്രൈ ആക്കി വെച്ച പനീർ ഇട്ട് കൊടുക്കും. ഈ പനീർ കൊഞ്ചം വേവതക്ക് ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. നമ്മുടെ പനീർ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മല്ലി ഇട്ട് കൊടുക്കും. ഇനി ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി ഇതൊരു സർവിംഗ് ഡിഷിലേക്ക് മാറ്റും. അപ്പോൾ പനീർ ഫ്രൈ ഇവിടെ ഒരു സർവിംഗ് ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലുള്ള പുതിയ ഡിഷുമായി